Kita mau kalau tu, itu show kerja. Ini lagi baru kamu kalau kita first year band. Photo ಇಲ್ಲ. ಓ ಇದು ಫೋಟೋ ಉಂಟು ವಿಡಿಯೋ ಇಲ್ಲ. ಸೇರುತ್ತೆ ಇದೇ ಲೆನ್ಸ್ ಆಗಿದೀಗ 24 ನೋಟ್ ಪೇಪರ್ಲಿ ಲಿಸ್ಟ್ ನಮ್ದು ಆರ್ ಎಫ್ ಅಲ್ಲಿ ಬಂದಿದೆ. ಇದು ಇ ಎಫ್ ಆರ್ ಎಫ್ ಗಿಂಬಲ್ ತಗೊಳ್ಳಿದಕ್ಕೆ ಹೇಳಿ.
മറ്റുള്ള പോൽ നമുക്ക് ഗുരുദൈവമേ മാതാവും പിതാവിനെയും ഗുരുവിനെയും പത്മനാഭനതവാമയോടുമല സാന്ധിവാമിനി വിദർഭജ ശോധനം ഭഗവത് ചരണാമൃതം കൈതൊഴുന്നേ കർണോ സമാചൂർണയാം ും
അപ്പുറത്ത് തന്നെ ഇങ്ങനെ എടുക്കണം. മുമ്പിൽ ഒറ്റക്ക് കഴിയില്ല. മുമ്പിലോനാക്കോ അവനെ പൊന്തിക്കാൻ പറയാ രണ്ടാമത് സൈക്കിൾ അപ്പൊ
പശുവായിരിക്കുന്ന കണ്ണനെ കൊണ്ട് തന്നിരിക്കുന്നതായ എട്ടില്ലത്തിൻ്റെതായ വളരെ തട്ടാത്തതാവാൻ പരിപൂർണമാക്കണം എന്നേറ്റത് അല്ലേ? പെണ്ണ് കിടഞ്ഞിരിക്കുന്നതായ അമൃതത്തെ തന്നെ അല്ലെ പകർന്ന് തന്നു മൂവാത്തിൻ്റെ ഇടപാടന്മാരും അല്ലേ പൂരിതമാകണമല്ലോ അല്ലേ? അടിക്കട്ടെ. വൈകുണ്ഠ സാക്ഷിയെ ശ്രീമന്നാരായണമൂർത്തിയോടതായിരിക്കുന്ന സക്ഷമായിരിക്കുന്നതായ പുണ്യത്തെ പുണ്യം തന്നെയാണല്ലോ അല്ലേ തന്ത്രി ഇത് അല്ലേ? വേദാംഗസാര സർവസ്വമായിരിക്കുന്നതായ വേദാന്ത വേദന്റേതായിരിക്കുന്നതായ ശ്രേഷ്ഠമായിരിക്കുന്നതായ പുണ്യം അല്ലേ? അറിയാലോ അല്ലേ? ഇത്ര പരമാർത്ഥങ്ങൾ പലതുമുണ്ടല്ലോ അല്ലേ? വിശ്വാർത്ഥം എന്നിരിക്കുന്നതായ പദത്തിന് ഏതാനും കേടുവരുത്തേണ്ടതൊക്കെ വേണം. ശ്രീമന്നാരായണ ഭൂതി പകർന്നു തന്നിരിക്കുന്നതായ അദ്വൈതമാകുന്നതായ ബ്രഹ്മം തന്നെയാണല്ലോ അല്ലേ? അദ്വൈതമാകുന്ന ബ്രഹ്മത്തെ സുവ്യക്തമാക്കി തന്നിരിക്കുന്നതായ ചിത്തഗ്നി കുണ്ട സംഭൂതമായിരിക്കുന്നതായ അനുഭവത്തിന് ഒരു മകൻ ധരിച്ച എനിക്ക് പുറത്ത് പങ്കുവെച്ച് ഇടേണ്ടതായ അനുഭവത്തെ ചിന്തിക്കാം അല്ലേ തന്ത്രി? കഞ്ഞിയുടേതായ മുൻപട്ട് നേരെ ചൊല്ലിയിട്ട് അർത്ഥം കുറയ്ക്കണം, അതല്ലല്ലോ അല്ലേ? അല്ലേ? പദ്ധതിയെ ആക്ഷേപിച്ചപ്പോൾ കൗരവപ്പടയുടേതായ മുൻപട്ടം ഒന്നുമില്ലാതെ ബലഹീനമായിരിക്കുന്നതായ പാണ്ഡവൻ രഥത്തെ നേരെ നടത്താൻ ഭഗവാനിരിക്കുന്നതായ ഉണ്ടോ അർജുനന് ആ ഭാരതം ജയിക്കാൻ അല്ലേ? യുദ്ധഭൂമിയിൽ കാണുന്നത് ഗുരുപിതാക്കന്മാരെയാണ് അല്ലേ? യുദ്ധഭൂമിയിൽ കണ്ടത് പിതാക്കന്മാരെയും പിതാമഹന്മാരെയും ഗുരുകാരണവന്മാരെയും അവരോടാണ് അല്ലേ ഈ വലുതായിരിക്കുന്നതായ ഈ യുദ്ധം നടത്തേണ്ടത്. ബലഹീനനായിരുന്നു അല്ലേ എൻ്റെ അർജുനൻ? പക്ഷേ എൻ്റെ ഗീത അല്ലേ? എൻ്റെ ഗീതോപദേശം കൊണ്ട് മാത്രമാണ് അവൻ ആ കരുത്താർജിച്ചത്. ധർമ്മത്തെ ജയിക്കാനും അവന് അവൻ്റെതായിരിക്കുന്നതായ ശക്തി എന്താണെന്ന് അല്ലേ? എന്നിരുന്നാലും വാക്കല്ല ഭഗവാൻ, മുൻവാക്ക് പറയുന്നവനുമല്ല അല്ലേ? വാഴ്വാക്കിങ്കൽ ഇട്ടുകളയുന്നവനുമല്ല അല്ലേ? ഏറ്റെടുത്താൽ എൻ്റെതായ സെമന്തകൾ പോലെ ഞാൻ അലങ്കാരമായിട്ട് ചൊല്ലിയിട്ടുണ്ട് അല്ലേ? അതുകൊണ്ട് ഭഗവാൻ നിൽക്കുന്ന പന്താട്ടം പരിപൂർണമാണ്. ചൊല്ലിയിട്ട് അല്ലേ? അതിൻ്റെ അർത്ഥം ഞാൻ കുറയ്ക്കുന്നില്ല.
അതുകൊണ്ട് സംശയായി നിൽക്കാവുന്നാണോ? അല്ല, ഭഗവാൻ എന്നിരിക്കുന്ന പന്താട്ടം ഒന്നടിക്കട്ടെ ഞാൻ. കൂട്ടും വായ്ത്താരിയും അതിലുപരി ഞാനാകുന്നതായ അല്ലേ ഗോവിന്ദനാമം എടുത്തു തന്നെ പരസ്യപ്പുറത്ത് പന്തി വെച്ച് വിരിയുമ്പോൾ ഇങ്ങനെ എട്ടിലെത്തേണ്ടതായിരിക്കുന്നതായ ഒച്ചോശിയും കോഴിക്കൂട്ടും വായ്ത്താരിയും ആ ഗോവിന്ദനാമം ഉണ്ടാവോ ഭഗവാന് കേൾക്കാൻ?